ഹായ് ഓൾ, ഡയറി ഫാം ഇൻസ്ട്രക്ടർ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയേക്കാവുന്ന കുറച്ച് ഭാഗങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ആദ്യമായി ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകളും അവയുടെ ഹെഡ് ക്വാർട്ടേഴ്സും എവിടേക്കാണെന്ന് നോക്കാം. ഹെഡ് ക്വാർട്ടേഴ്സ് ഓഫ് നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് ഗുജറാത്തിലെ ആനന്ദിലാണ്. ഹെഡ് ക്വാർട്ടേഴ്സ് ഓഫ് നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഹരിയാനയിലെ കർണാലിൽ സ്ഥിതി ചെയ്യുന്നു. ഹെഡ് ക്വാർട്ടേഴ്സ് ഓഫ് ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ ന്യൂഡൽഹിയിലാണ്. ഹെഡ് ക്വാർട്ടേഴ്സ് ഓഫ് അഗ്മാർക്ക് ഹരിയാനയിലെ ഫരിയാദാബാദിലാണ്. ഹെഡ് ക്വാർട്ടേഴ്സ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ മാനേജ്മെൻറ്റ് ആനന്ദ് സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലെ ആനന്ദിലാണ്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ച് ഹെഡ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹി. ഇന്ത്യൻ ഡയറി മെഷീനറി ലിമിറ്റഡ് അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഗുജറാത്തിലെ ആനന്ദിലാണ്. ഇന്ത്യൻ ഗ്രാസ്ലാൻഡ് ആൻഡ് ഫോഡർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇസ് സിറ്റുവേറ്റഡ് അറ്റ് ഉത്തർപ്രദേശ് ഝാൻസി. കേരള സ്റ്റേറ്റ് ഫോഡർ ഫാം ആൻഡ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് വലിയതുറ തിരുവനന്തപുരം. നാഷണൽ ബാങ്ക് ഫോർ അഗ്രികൾച്ചർ ആൻഡ് റൂറൽ ഡെവലപ്മെൻറ്റ് നബാർഡ് മുംബൈയാണ് ഹെഡ് ക്വാർട്ടേഴ്സ്. സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ റിസർച്ച് ഓൺ കാറ്റിൽസ് സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലെ മീററ്റ്. സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ റിസർച്ച് ഓൺ ബഫലോ ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഹരിയാനയിലെ ഹിസാറാണ്. ഹെഡ് ക്വാർട്ടേഴ്സ് ഓഫ് സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ റിസർച്ച് ഓൺ ഗോഡ്സ് സ്ഥിതി ചെയ്യുന്നത് മഖ്ദൂം ഉത്തർപ്രദേശിലെ മഖ്ദൂമിലാണ്. നാഷണൽ റിസർച്ച് സെൻറ്റർ ഓൺ ക്യാമൽ ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് രാജസ്ഥാനിലെ ബിക്കാനീറാണ്. അടുത്തത് പാലിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി, അതുപോലെ തന്നെ അതിൻ്റെ പ്രോട്ടീൻ ഡിറ്റർമിനേഷൻ, ആഷ് ഡിറ്റർമിനേഷൻ, മോയ്സ്ചർ ഡിറ്റർമിനേഷൻ, ഇതൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ചില മെത്തേഡ്സ് അല്ലെങ്കിൽ അപ്പാരറ്റസുകൾ ഏതൊക്കെയാണ് നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തേത് ലാക്ടോമീറ്റർ. ലാക്ടോമീറ്റർ ഈസ് യൂസ്ഡ് ഫോർ ഡിറ്റർമിനിങ് ദ സ്പെസിഫിക് ഗ്രാവിറ്റി ഓഫ് മിൽക്ക്. മിൽക്കിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ലാക്ടോമീറ്റർ ഉപയോഗിക്കുന്നത്. രണ്ടാമതായി ബ്യൂട്ടൈറോമീറ്റർ. ഇത് ഫാറ്റ് ഡിറ്റർമിനേഷന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ യൂസ് ചെയ്യുന്ന മെത്തേഡാണ് ഗർബർ മെത്തേഡ്. ജൽദാൽ അപ്പാർട്ടസ് ഇത് പ്രോട്ടീൻ ഡിറ്റർമിനേഷന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. റിഫ്രാക്ടോമീറ്റർ ഫോർ ടോട്ടൽ സോളിഡ്സ്. മഫിൾ ഫർണസ് ആഷ് ഡിറ്റർമിനേഷന് വേണ്ടി യൂസ് ചെയ്യുന്നു. ഹോട്ട് എയർ ഓവൻ മെത്തേഡ് ഇത് മോയ്സ്ചർ ഡിറ്റർമിനേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു. ഓട്ടോക്ലേവ് മെത്തേഡ് ഈസ് യൂസ്ഡ് ഫോർ സ്റ്റെറിലൈസേഷൻ പർപ്പസസ്. ഡയറിയുമായി റിലേറ്റ് ചെയ്ത ചില പ്രധാന വ്യക്തിത്വങ്ങൾ. ഫാദർ ഓഫ് വൈറ്റ് റവല്യൂഷൻ ഡോക്ടർ വർഗീസ് കുര്യൻ. നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് ചെയർമാൻ മീനിഷ് ഷാ. ആദ്യത്തേത് ഡോക്ടർ വർഗീസ് കുര്യൻ ആയിരുന്നു. അമൂൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് സമയത്ത് പ്രൈം മിനിസ്റ്റർ ആയിരുന്നത് ലാൽ ബഹദൂർ ശാസ്ത്രി. യൂണിയൻ മിനിസ്റ്റർ ഓഫ് ഫിഷറീസ്, ആനിമൽ ഹസ്ബൻഡറി ആൻഡ് ഡയറിങ് ആണ് പർഷോത്തം റുപാല. മിനിസ്റ്റർ ഓഫ് ഡയറിങ് ഇൻ കേരളയാണ് ജെ ചിഞ്ചു റാണി. മിൽമയുടെ ഇപ്പോഴത്തെ ചെയർമാൻ KS മണി. അമൂൽ ട്രിനിറ്റി എന്നറിയപ്പെടുന്നവരാണ് ത്രിഭുവൻദാസ് പട്ടേൽ, HM ദലായ, വർഗീസ് കുര്യൻ എന്നിവർ. സംസ്ഥാനങ്ങളും അവിടുത്തെ പ്രധാനപ്പെട്ട പാൽ ബ്രാൻഡുകളും ഏതൊക്കെയാണെന്ന് നോക്കാം. കേരള മിൽമ, തമിഴ്നാട് ആവിൻ, കർണാടക നന്ദിനി, ഗുജറാത്ത് അമൂൽ, ജമ്മു ആൻഡ് കാശ്മീർ സ്നോ ക്യാപ്പ്, പഞ്ചാബ് വേർക്ക, ഉത്തർപ്രദേശ് പരാഗ്, ബീഹാർ സുധ, ഒഡീഷ ഓംഫെഡ്, പുതുച്ചേരി പൊൻലൈറ്റ്, രാജസ്ഥാൻ സാറാസ്, ആന്ധ്രാപ്രദേശ് വിജയ. ഡയറിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള അവാർഡ്സ്, അതുപോലെ ലാർജസ്റ്റ് മിൽക്ക് പ്രൊഡ്യൂസിങ് സ്റ്റേറ്റ്, കൺട്രീസ്, പെർ ക്യാപിറ്റ അവൈലബിലിറ്റി ഓഫ് മിൽക്ക്, ഇതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പടവ് 2023. ദിസ് ഇസ് എ സ്റ്റേറ്റ് ലെവൽ ഡയറി ഫാമേഴ്സ് മീറ്റ് ആൻഡ് ഇറ്റ് വിൽ ബി ഹെൽഡ് അറ്റ് വർഗീസ് കുര്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡയറി ആൻഡ് ഫുഡ് ടെക്നോളജി, മണ്ണുത്തി, തൃശ്ശൂർ. ക്ഷീര സഹകാരി അവാർഡ്. ദിസ് ഈസ് ടു ഹോണർ ഡയറി ഫാമേഴ്സ് ഹു പ്രൊഡ്യൂസ് ദ ഹയസ്റ്റ് വോളിയം ഓഫ് മിൽക്ക്. ഗോപാൽ രത്ന അവാർഡ്സ്. It is for farmers maintaining the best herd of indigenous breed and practicing best management practices. Largest milk producing country in the world is India from 1998 onwards, and the largest milk producing state in India is Rajasthan. Per capita availability of milk in India during the year 2021 to 2022 is 444 gram per day, which is highest in Punjab. Per capita availability of milk in Kerala is 196 gram per day ആണ്. Milk production in India is 221.06 million ton per year. ഈ പെർ ക്യാപിറ്റ അല്ലെങ്കിൽ മിൽക്ക് പ്രൊഡക്ഷൻ ഇതെല്ലാം 2021 to 2022 ഡേറ്റ പ്രകാരമാണ്.
livestock census in India, which is held in every 5 years. Last time it was conducted in 2019. Uttar Pradesh has the highest number of livestock in India. The first livestock census in India was carried out in 1919 to 1920. West Bengal has the highest cattle population across India. Largest cow milk producing country is USA. Largest buffalo milk producing country is India. Largest marketer of milk and milk product is New Zealand. ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിന് ഹെൽപ്ഫുൾ ആയേക്കാവുന്ന ഇതുപോലത്തെ ഒരുപാട് ഫാക്സിൻ്റെ PDF നമ്മുടെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. യു ക്യാൻ ഡൗൺലോഡ് ഇറ്റ് ഫ്രീ ഫ്രം അവർ ടെലഗ്രാം ചാനൽ. താങ്ക് യു.